ക്രൂശുമരം യേശുവിൻ ബലിയുടെ സമയമിതാ സ്നേഹത്തിൻ കൂദാശ തൻ സമയം അൽത്താര തന്നിലെ ബലിപീഠം കാൽവരി മലയിലെ ക്രൂശുമരം യേശുവിൻ ബലിയുടെ സമയമിതാ സ്നേഹത്തിൻ കൂദാശ തൻ സമയം സ്വർഗ്ഗമിതാ ഇവിടെ മാലാഖ വൃന്ദവുമായി മറിയമിതാ വിശുദ്ധരിതാ ഈ അൽത്താരയിതിൽ സ്വർഗ്ഗമിതാ ഇവിടെ മാലാഖ വൃന്ദവുമായി മറിയമിതാ വിശുദ്ധരിതാ ഈ അൽത്താരയിതിൽ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, നൊവേനയുടെ 9ാമത്തെ ദിവസത്തിലാണ് നാം. ഈ ദേവാലയത്തിൽ വരികയും ഉണ്ണീശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയുമായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെയും. അങ്ങനെ തിരുനാൾ ദിവസം സമാഗതമായിരിക്കുകയാണ്. ഒരിക്കൽ കൂടി നമുക്ക് ഉണ്ണീശോയ്ക്കായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇന്ന് ഈ ദിവലി അർപ്പിക്കുമ്പോൾ നമുക്കെല്ലാ കുഞ്ഞുമക്കളെയും ഓർമ്മിക്കാം. പ്രത്യേകിച്ചും രോഗബാധിതരായിട്ടുള്ള കുഞ്ഞുമക്കൾ, കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാതെ വളരുന്ന കുഞ്ഞുമക്കൾ, അവരെ എല്ലാവരെയും ഈ ബലിപീഠത്തിൽ നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ മക്കളില്ലാത്ത ദമ്പതിമാരെ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ വ്യക്തിത്വങ്ങളെയും നമുക്ക് ഈ ദിവലിയിൽ പ്രത്യേകമായിട്ട് ഓർക്കുകയും ഉണ്ണീശോയുടെ കരസ്പർശനത്താൽ അവർ സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. സാമ്പത്തികമായ കടബാധ്യതകളിലൂടെ, കുടുംബജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന എല്ലാ വ്യക്തികളെയും നമുക്ക് ഈ ദിവലിയിൽ സമർപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളും നിയോഗങ്ങളും ഉണ്ണീശോയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധവും പരിപാവനവുമായ ഈ ദിവലി നമുക്കർപ്പിക്കാം. ഈ ദിവലി യഥോചിതം അർപ്പിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ പാപാവസ്ഥകളെയും കുറവുകളെയും ബലഹീനതകളെയും ഓർത്ത് അനുദപിച്ച് അവിടുത്തെ അനന്തമായ കാരുണ്യത്തിനായി യാചിക്കാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യനികയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കേണപേക്ഷിക്കുന്ന ജനത്തിൻ്റെ പ്രാർത്ഥന സ്വർഗീയ കാരുണ്യത്തോടെ ശ്രവിക്കണമേ. അങ്ങനെ അവർ ചെയ്യേണ്ടവ കാണാനും കണ്ടവ നിവർത്തിക്കാനും ശക്തരാകുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്, സഹോദരരെ, അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും കാണപ്പെടുമോ എന്ന് നാം ഭയപ്പെടണം. അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്ക് സുവിശേഷം ലഭിച്ചത്. എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, കാരണം അവർ അത് വിശ്വസിച്ചില്ല. എന്നാൽ വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. ലോകത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ജോലി പൂർത്തീകരിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് പറഞ്ഞിരിക്കുന്നു, എൻ്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്തതുപോലെ അവരൊരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ല. 7-ാം ദിവസത്തെപ്പറ്റി ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, തൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശേഷം 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു. വീണ്ടും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അവർ ഒരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ല. അതുപോലുള്ള അനുസരണക്കേട് മൂലം അധപതിക്കാതിരിക്കുന്നതിന് നമുക്ക് ആ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ ഉസ്തുകരായിരിക്കാം. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി. പ്രതിവചന സങ്കീർത്തനം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. പുരാതന ചരിത്രത്തിൻ്റെ പൊരുൾ ഞാൻ വ്യക്തമാക്കാം. നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്. പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുമുണ്ട്. അവരുടെ മക്കളിൽ നിന്ന് നാം അത് മറച്ചു വയ്ക്കരുത്. കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തിപ്രഭാവവും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കണം. ദൈവത്തിന്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ പ്രവൃത്തികളിൽ വിസ്മരിക്കാതെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും. അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശ്ശാഠ്യക്കാരും മത്സരബുദ്ധികളും ചഞ്ചലഹൃദയരും ദൈവത്തോട് അവിശ്വസ്തരും ആകരുത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. വരാനിരിക്കുന്ന തലമുറ ഇനിയും ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ദൈവത്തിന്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ വിസ്മരിക്കരുത്. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടുകൂടെ. മാർക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ 4 പേർ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ടുവന്നു. ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കുര പൊളിച്ച് തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി. അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിയമജ്ഞരിൽ ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്?
ഇവൻ ദൈവദൂഷണം പറയുന്നു. ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക? അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത്? ഏതാണ് എളുപ്പം, തളർവാദ രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കൂ എന്ന് പറയുന്നതോ? എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് എല്ലാവരും കാണുകെ പുറത്തേക്ക് പോയി. എല്ലാവരും വിസ്മയിച്ചു. ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. സുവിശേഷ വചനങ്ങളാൽ നമ്മുടെ പാപങ്ങളെല്ലാം മായ്ക്കപ്പെടുത്തും. ആമേൻ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന ഏതാനും കഥാപാത്രങ്ങളാണ് തളർവാദ രോഗിയെ ചുമന്നുകൊണ്ടുവരുന്ന 4 സുഹൃത്തുക്കൾ. മലയാള ഭാഷയിൽ നമ്മൾ പറയാറുണ്ട്, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന്. അതിന് തന്നെ ഒരു ആംഗലേയ പരിഭാഷയിൽ നമ്മൾ പറയാറുണ്ട്, എ ഫ്രണ്ട് ഇൻ നീഡ് ഈസ് ഇൻഡീഡ്. ഇപ്പോൾ നമ്മുടെ സ്നേഹിതർ നന്നായി കഴിഞ്ഞാൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. പ്രത്യേകിച്ചും ദൈവത്തിലേക്ക് നമ്മളെയൊക്കെ കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് ആത്മസുഹൃത്തുക്കൾക്ക് സാധിക്കും എന്ന് പരാമർശിക്കുന്ന ഒരു സുവിശേഷ ഭാഗം കൂടിയാണിത്. ഈ തളർവാദ രോഗിയെ അവരെത്രമാത്രം സ്നേഹിക്കുന്നു. 4 പേര് അവനെ ചുമന്നുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് വരുന്നു. അവിടെ വരുമ്പോൾ വലിയൊരു ജനാവലിയാണ്. അവനെ യേശുവിൻ്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അവർ ഒരു വീടിൻ്റെ മേൽക്കുര പൊളിച്ച് കട്ടിലോടുകൂടി ആ സഹോദരനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്ന ആ രംഗം ആ ഒരു സൗഹൃദത്തിൻ്റെ ഒരാഘോഷമാണ്. അതോടൊപ്പം തന്നെ ആ സുഹൃത്ത് സൗഖ്യം പ്രാപിക്കണമെന്ന് അവർ 4 പേരും ആഗ്രഹിച്ചു. അത് ഒരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു. നമുക്ക് പലപ്പോഴും സാധിക്കുന്നതും പലപ്പോഴും നമുക്ക് ലഭിക്കാതെ പോകുന്നതും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളാണ്. ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന, ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന സൗഹൃദങ്ങളെയും വ്യക്തികളെയും ഒക്കെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമായി. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തളർവാദ രോഗിയോട് യേശു പറയുന്നത് അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു സന്ദേശമാണ് ആദ്യം നൽകുന്നത്. അവൻ എഴുന്നേറ്റ് നടക്കുന്നതിനേക്കാളും അവൻ്റെ ശാരീരികമായ സൗഖ്യത്തെക്കാൾ ഉപരി യേശു അവനോട് പറയുക, വളരെ പ്രൊഫൗണ്ടായിട്ടുള്ള, വളരെ ആഴത്തിലുള്ള, സ്പിരിച്വലായിട്ടുള്ള ഒരു സൗഖ്യമാണ് യേശു അവന് നൽകുന്നത്. അതിനുശേഷമാണ് അവന് രോഗസൗഖ്യം, ശാരീരികമായ സൗഖ്യം യേശു നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആഴത്തിലുള്ള ആത്മീയവും അതോടൊപ്പം തന്നെ ഭൗതികവും ശാരീരികവുമായിട്ടുള്ള ഒരു സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും ഈ ദേവാലയത്തിൽ ഇവിടെ ആയിരിക്കുന്നതും. ഉണ്ണീശോയുടെ തിരുനാളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, ആഴത്തിലുള്ള ആത്മീയമായിട്ടുള്ള ഒരു സൗഖ്യം ഞങ്ങൾക്ക് തരണമേ എന്ന്. യേശുവിൽ നിന്ന് നമ്മളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും, നിൻ്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നിന്നിലേക്ക് രക്ഷ സംജാതമായിരിക്കുന്നു എന്നൊരു വാർത്തയാണ്. അത് വലിയൊരു സദ്വാർത്തയാണ്, അത് വലിയൊരു സന്തോഷത്തിൻ്റെ വാർത്തയാണ്. നമുക്ക് യേശുവിനെ വിശ്വാസത്തോടു കൂടി സമീപിക്കാം. യേശു നമ്മളെ നോക്കി പറയട്ടെ, നിൻ്റെ വിശ്വാസം വലുതാണ്, നിൻ്റെ അനവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, നിൻ്റെ ആധ്യാത്മികവും ഭൗതികവും ശാരീരികവുമായിട്ടുള്ള അസുഖങ്ങൾ ഞാൻ എടുത്തു മാറ്റിയിരിക്കുന്നു. സമാധാനത്തോടെ, സന്തോഷത്തോടെ, സംതൃപ്തിയോടെ ഇന്നേ ദിവസം വീട്ടിലോട്ട് പോവുക. ആശ്വാസത്തിൻ്റെ വാക്കുകളാണ് യേശു നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഭക്തിയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും പ്രതീക്ഷയോടും കൂടി ഈ വാക്കുകളെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. ആമേൻ.
കാഴ്ചയായേകാം. എല്ലാം പൊറുക്കുന്ന ചിത്തം വല്ലഭ കാഴ്ചയായേകാം. അൽത്താരയില്ലാത്മബലിയ അർപ്പിക്കാനായി ഞാൻ വരുന്നു. എല്ലാം നിനക്കായി നൽകാൻ ദേവാലയത്തിൽ വരുന്നു. പ്രിയ സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവെ, അങ്ങേ ജനത്തിൻ്റെ കാഴ്ചയർപ്പണം അങ്ങേക്ക് പ്രീതികരമാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുവഴി വിശുദ്ധീകരണം വീണ്ടെടുക്കാനും ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നവ പ്രാപിക്കാനും ഇടയാകുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവും അത്രേ. കർത്താവെ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കും ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ അങ്ങേക്കു ഞങ്ങളുടെ സ്തുതി ആവശ്യമില്ലെങ്കിലും അങ്ങേക്കു ഞങ്ങൾ നന്ദി അർപ്പിക്കുമെന്നത് അങ്ങേ ദാനം തന്നെയാണ്. ഞങ്ങളുടെ സ്തുതികൾ അങ്ങേ മഹിമ വർദ്ധിപ്പിക്കുന്നില്ലെങ്കിലും ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾക്ക് അവ രക്ഷയ്ക്ക് ഉപകരിക്കുന്നുവല്ലോ. ആകയാൽ മലാകവൃന്ദങ്ങളോട് ചേർന്ന് അങ്ങയെ സ്തുതിച്ചുകൊണ്ട് ആഹ്ലാദപൂർവം ആലപിക്കുന്നു. ഓശാന ഈശനു സദതം. ഓശാന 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 ഈശനു സദതം. ഓശാന ഓശാന ഓശാന. പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ നിരന്തരമുഴങ്ങുന്നു വാനിലവും ഇഹ പരമഖിലവും അങ്ങേശ്വര മഹിമയാ നിറയുന്നു നിരുപമമേ. ഓശാന ഈശനു സദതം. ഓശാന ഓശാന ഓശാന. കർത്താവെ, സർവവിശുദ്ധയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഇവ ഞങ്ങൾക്കായി ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടെ നെറ്റിക്കൊടുക്കപ്പെട്ട് സോമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച്
തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. മരണം വരിച്ചു നീ, മൃത്യുവിനെ ജയിച്ചു, ഉത്ഥാനം ചെയ്തു നീ, ഞങ്ങൾക്ക് ജീവനേകി. വരണേ വിമോക്താവാ, മഹിമ പ്രതാപമോടെ. വരണേ വിമോക്താവാ, മഹിമ പ്രതാപമോടെ. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപത അധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയുടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിൻ നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോൽ നിന്നുള്ളം പാരിലുമായിടേണം. അന്നോ വേണ്ടുന്നോ ആഹാരമെന്നും ഞങ്ങൾക്ക് നൽകുമാറായിടണം. അന്യദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹം നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവെ,
എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തുനിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യകുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. മാത്രം നാവിൽ
വാതിൽ എന്നീശോ തന്നാദം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയോട് കേണുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ രഹസ്യങ്ങളാൽ അങ്ങ് പരിപോഷിപ്പിക്കുന്ന ഇവരെ അങ്ങേക്ക് പ്രീതികരമായ പ്രവർത്തന ശൈലിയിലൂടെ യോഗ്യമായി ശുശ്രൂഷ ചെയ്യാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. സ്നേഹം നിറഞ്ഞവരെ, നാളത്തെ ദിവ്യബലിയെക്കുറിച്ചുള്ള ഒരു അറിയിപ്പ്. നാളെ മലയാളം ദിവ്യബലി ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും ഈ ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുക. അതുകൊണ്ട് ഈ വിവരം അറിയാത്തവരെയൊക്കെ വാട്സപ്പിലൂടെയോ മറ്റ് മാധ്യമങ്ങളിലൂടെയോ ഈ വിവരം എല്ലാവരെയും ഒന്ന് അറിയിക്കുവാനായിട്ട് ഇവിടെ നിന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സഹായം പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. ദിവ്യബലിയിൽ നൊവേനയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ നാളെ നടത്തിയിരിക്കുന്ന ഈ സമയമാറ്റം പ്രത്യേകിച്ച് എല്ലാവരെയും ഒന്ന് അറിയിക്കാനായിട്ട് നിങ്ങൾ സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നാളെ ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും മലയാള ഭാഷയിലുള്ള ദിവ്യബലി. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിന് നന്ദി. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ അങ്ങയെ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യൗസേപ്പും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങേ കണ്ട് ആനന്ദ നിർവൃതി അടഞ്ഞ ശിമയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതരാക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്ക് ഉള്ളവയെല്ലാം അങ്ങയുടെ തൃപാദത്തിൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവം അങ്ങയെ സമീപിച്ച് എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സൽപ്രവൃത്തികൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന ഈശോയെ ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലുള്ളവർക്കാണ് സ്വർഗരാജ്യമെന്ന് അരുളി ചെയ്ത ഈശോയെ ശിശു സഹജമായ നിഷ്കളങ്കതയും വിനയവും
ദൈവാശ്രയ ബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതീവാക്കന്മാർക്ക് പരിശുദ്ധ അരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൃതജ്ഞതാ സമർപ്പണം. മാമോദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കൂദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ മാനവ ലോകത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിനു മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതീവാക്കന്മാരെ ഓർത്ത് അങ്ങേക്കു ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശദീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ഈ അപേക്ഷകൾ നിശബ്ദമായി നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അർത്ഥനകൾ ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കാം. കുഞ്ഞുമക്കളെ സമർപ്പിക്കാം. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ നമുക്ക് സമർപ്പിക്കാം. രോഗികളായിട്ടുള്ളവരെ പ്രത്യേകമായിട്ട് ഈ അൽത്താരയിൽ ഈ നൊവേനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നവർ, സാമ്പത്തികമായ കടബാധ്യതകളിലൂടെ കടന്നു പോകുന്നവർ, പരീക്ഷാ വിജയത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന യുവതീവാക്കൾ, വിദേശ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വിവിധ കോഴ്സുകൾക്കായിട്ട് അഡ്മിഷനായിട്ട് കാത്തിരിക്കുന്നവർ, അവരെല്ലാവരെയും നമുക്ക് ഈ സമയം കർത്താവിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കനിയണമേ.
അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.